വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തുമ്മുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കണ്ണടയ്ക്കുന്നതെന്ന്. നമ്മളെല്ലാവരും തുമ്മുമ്പം കണ്ണടച്ചിട്ടല്ല തുമ്മുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് തുമ്മുന്നതെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മളിപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു ഫോറിൻ പാർട്ടിക്കിൾസ് നമ്മുടെ മൂക്കിലോ അല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുന്ന നേസൽ പാസേജിലേക്കോ കയറുമ്പം നമ്മുടെ ബ്രെയിനിലെ മെഡുലാർ സെൻറ്ററും ട്രൈജമിനൽ നെർവ്സും ആക്ടിവേറ്റ് ആവും. എന്നിട്ട് പറയും നമുക്കിതെങ്ങനെയും പെട്ടെന്ന് ഒഴിവാക്കണം. അപ്പോൾ എന്താ, നമുക്കൊരു സ്റ്റിമുലസ് കിട്ടും ഇത് പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ റിസൾട്ടായിട്ട് നമ്മുടെ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുകയും ലങ്സിൽ നിന്ന് ഹൈ പ്രഷറിൽ എയർ പുറത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. അതാണ് ഈ തുമ്മൽ എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ആ ഫോറിൻ പാർട്ടിക്കിൾസ് പുറത്തേക്ക് കളയുന്നത്. അപ്പോൾ ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഈ തുമ്മുമ്പോൾ കണ്ണടയ്ക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി തന്നെ നമുക്ക് തരുന്ന ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആയിട്ട് നമുക്ക് കരുതാം. അതായത് നമ്മൾ ഈ പുറത്തേക്ക് വിടുന്നത് നിറയെ ഡസ്റ്റും അല്ലെങ്കിൽ ഫോറിൻ പാർട്ടിക്കിൾ, നമ്മുടെ ബോഡിക്ക് വേണ്ടാത്ത കുറച്ച് ഡസ്റ്റും ഫോറിൻ പാർട്ടിക്കിൾസും ഒക്കെയാണ് നമ്മൾ ഈ പുറത്തേക്ക് കളയുന്നത് തുമ്മലിലൂടെ. അപ്പോൾ ഈ തുമ്മലിന് അത്ര പ്രഷർ കൊണ്ട് 10 to 40 മൈൽസ് വരെ ഈ ഒരു മ്യൂക്കസിനും ഫോറിൻ പാർട്ടിക്കിൾസിനും ട്രാവൽ ചെയ്യാമെന്നാണ് പറയുന്നത്, അത്രയും ദൂരം. അപ്പോൾ നമ്മൾ അങ്ങനെയും ആ പ്രഷറിൽ അത് പുറത്തോട്ട് കളയുമ്പം ഇത് നമ്മുടെ കണ്ണിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ബോഡി തന്നെ നൽകുന്ന ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആയിട്ട് ഈ കണ്ണടയ്ക്കലിനെ കരുതുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തുമ്മുമ്പം നമ്മുടെ ക്രേനിയൽ നെർവ്സ്, അതൊരു സെറ്റ് ഓഫ് നെർവ്സ് ആണ്, ആ ക്രേനിയൽ നെർവ്സിന് കൺട്രാക്ഷൻ സംഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ക്രേനിയൽ നെർവ്സ് കൺട്രാക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഐലിഡിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള നെർവ്സും മസിലും എല്ലാം കൺട്രാക്ഷൻ സംഭവിക്കുന്നു. ആ കൺട്രാക്ഷൻ കൊണ്ടാണ് നമ്മൾ കണ്ണടയ്ക്കുന്നതെന്നാണ് നെക്സ്റ്റ് ഒരു റീസൺ പറയുന്നത്. ഇനി വേറെ ചിലർ വിചാരിക്കും നമ്മൾ ഈ തുമ്മുമ്പോൾ നമ്മുടെ ഐബോൾ പുറത്തേക്ക് പോവാതിരിക്കാനാണ് നമ്മൾ കണ്ണടയ്ക്കുന്നതെന്ന്, ആ ഫോഴ്സ് കാരണം. അതൊരിക്കലും അങ്ങനെയൊന്നും അല്ല. കാരണം നമ്മുടെ ഐബോൾ എന്ന് പറഞ്ഞാൽ അത്രയും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു ഐ സോക്കറ്റിനുള്ളിലാണ് ഇരിക്കുന്നത്. അതങ്ങനെ തുമ്മിയാലൊന്നും പുറത്തേക്കൊന്നും പോകത്തില്ല. പക്ഷെ നമ്മുടെ ഒരു നാച്ചുറൽ പ്രക്രിയയാണ് നമ്മൾ ഈ തുമ്മുമ്പോൾ കണ്ണടയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ വിപരീതമായിട്ട് നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് കണ്ണടയ്ക്കാതെ തുമ്മാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിനുള്ളിൽ ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് ഉണ്ട്, അതിന് ചിലപ്പം ഡാമേജ് പറ്റിയേക്കാം പ്രഷർ കാരണം. അപ്പോൾ അല്ലാണ്ട് ഐബോൾ ഒന്നും പുറത്തേക്ക് തെറിച്ചൊന്നും പോകത്തില്ല ഇങ്ങനെ കണ്ണ് തുറന്നെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒന്നൊരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് കൊണ്ടും ഒന്ന് നമ്മുടെ കണ്ണിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള നെർവ്സിൻ്റെയും മസിൽസിൻ്റെയും കൺട്രാക്ഷൻ, ക്രേനിയൽ നെർവ്സിൻ്റെ കൺട്രാക്ഷൻ കൊണ്ടുമാണ് നമ്മൾ കണ്ണ് അടയ്ക്കുന്നതെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ ഇതേപോലത്തെ വീഡിയോ ഞാൻ കുറേ ഇടും. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.